Hello, welcome to Toucan. In this video, a baby birth frame. That's the model. I will show you how to do this. അപ്പോൾ ഇതിൻ്റെ എഡിറ്റിങ് വീഡിയോസ് എങ്ങനെയെന്ന് കാണിച്ചു തരാം. വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നുമില്ല. ആദ്യം പിക്സാർട്ട് എടുക്കുക. പിക്സാർട്ടിൽ ക്രിയേറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ബാക്ക്ഗ്രൗണ്ട് ഒരു ലൈറ്റ് കളറാണ് ഞാൻ കൊടുക്കുന്നത്. പിൻട്രസ്റ്റും ഡൗൺലോഡ് ചെയ്താണ് അത് എടുക്കുക. എന്നിട്ട് ക്രോപ്പ് പോയിട്ട് സ്ക്വയർ കൊടുക്കുക. എന്നിട്ട് സ്റ്റിക്കേഴ്സ് പോയിട്ട് ബ്രൗൺ ഫ്രെയിം എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ഫ്രെയിം എടുക്കുക. ഇത് സൈസ് വലുതാക്കി കൊടുക്കുക. ആഡ് ഫോട്ടോ പോയിട്ട് ബേബിൻ്റെ ഫോട്ടോ എടുക്കുക. എന്നിട്ട് ക്രോപ്പ് ചെയ്ത് കൊടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആ ഫ്രെയിമിൻ്റെ ഉള്ളിലായിട്ട് വെച്ച് കൊടുക്കുക. ആഡ് സ്റ്റിക്കേഴ്സ് പോയിട്ട് ബ്രൗൺ സർക്കിൾ ഫ്രെയിം എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ലൈറ്റ് കളർ എടുക്കുക. അതിൽ ലൈറ്റ് കളർ സർക്കിൾ എടുക്കുക. എന്നിട്ട് സൈഡിലായിട്ട് വെച്ച് കൊടുക്കുക. അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുത്തിട്ട് അങ്ങനെ താഴേക്കായിട്ട് വെച്ച് കൊടുക്കുക. ആഡ് ഫോട്ടോ പോയിട്ട് കലണ്ടറിൻ്റെ പിക്ക് എടുക്കുക. ഇത് ഞാൻ പിൻട്രസ്റ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തതാണ്. എല്ലാ പിക്ചേഴ്സും പിൻട്രസ്റ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തതാണ്. ചിലത് നമ്മൾ ഈ പിക്സാർട്ടിൻ്റെ ആഡ് സ്റ്റിക്കേഴ്സിലുണ്ടാവും കേട്ടോ. അങ്ങനെ കലണ്ടർ, അതുപോലെ തന്നെ ടൈം, ക്ലോക്ക്, പിന്നെ ഹോസ്പിറ്റൽ, അങ്ങനെ എല്ലാത്തിൻ്റെയും സ്റ്റിക്കേഴ്സ് വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ നെയിമാണ് വെച്ച് കൊടുക്കുക. നെയിം ഞാൻ കാലിഗ്രഫി നെയിം പറഞ്ഞിട്ടുള്ളൊരു ആപ്പിൽ നിന്ന് സേവ് ആക്കിയത്. ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊന്ന് പോയി കണ്ടാൽ മതി. അതിൽ ടൈപ്പ് ചെയ്തിട്ട് കാലിഗ്രഫി ആ ടൈപ്പിൽ വെച്ച് കൊടുത്താണ് എഴുതിയതാണ്. പിന്നെ ഈ ക്ലൗഡൊക്കെ നമ്മൾ പിൻട്രസ്റ്റിൽ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്തതാണ്. ആഡ് ഫോട്ടോ പോയിട്ട് ഓരോ പിക്ചേഴ്സ് എടുക്കുമ്പോഴും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് ആക്കി തരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബ്ലെൻഡ് പോയിട്ട് മൾട്ടിപ്ലൈ കൊടുത്താൽ മതി. ഓരോ കുട്ടികൾക്കും പറ്റിയിട്ടുള്ള പിക്ചേഴ്സ് ഒക്കെ എടുത്തിട്ട് പിൻട്രസ്റ്റിൽ ഇഷ്ടംപോലെ ഉണ്ടാവും ബേബി ബർത്ത് ഫ്രെയിം സ്റ്റിക്കേഴ്സ് എന്നൊക്കെ അടിച്ചാൽ തന്നെ സെർച്ച് ചെയ്താൽ തന്നെ കുറേ പിക്ചേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഇത് ഞാൻ ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കുക. ഈ എഡിറ്റിങ്ങിൽ എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുക കേട്ടോ. കുറേ ആയിപ്പോൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് വേണമെങ്കിൽ നിങ്ങളുടെ സജഷൻസ് പറയാം. ഞാനിപ്പോൾ 18:8 നമ്മൾ ഇനി ഫ്രെയിമിൽ വെക്കുമ്പോൾ എന്താ അവസ്ഥ എന്നറിയില്ല. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇത് 18:8 ഫ്രെയിമാണ്, വൈറ്റ് ഫ്രെയിം. ഇതിൽ വുഡൻ ഫ്രെയിമും ഇതിലേക്ക് മാച്ച് ആയിരിക്കും കേട്ടോ. ഇത് ഞാൻ ഞങ്ങളുടെ അടുത്തുള്ള ഒരു ക്രാഫ്റ്റ് ഷോപ്പിൽ നിന്ന് വാങ്ങിയാണ്. ഇതിൻ്റെ പ്രൈസ് എനിക്ക് എത്ര അങ്ങോട്ട് ഓർമ്മയില്ല. എത്രയാണ്, 100 something ആണ് തോന്നുന്നുണ്ട്. ഇതിൻ്റെ ബാക്ക് പോർഷന് ഒക്കെ ഒരു ക്ലിപ്പ് ഉണ്ടാവും. ജസ്റ്റ് ഒന്ന് അടർത്തി കൊടുക്കുക. എന്നിട്ട് ആ ഗ്ലാസ് വൈപ്പ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വെള്ളം സ്പ്രേ ചെയ്തിട്ട് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ സ്പെക്സ് ഒക്കെ തോന്നുന്ന ആ ക്ലോത്ത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നല്ല ക്ലീൻ ആയിട്ട് കിട്ടും. എന്നിട്ട് ഫ്രെയിം ഡ്രോ വെച്ചിട്ട് ആ പിക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുക. കറക്റ്റ് സൈസ് ആണോ എന്നൊക്കെ വെച്ച് നോക്കുക. കറക്റ്റ് സൈസ് ഇല്ലെങ്കിൽ വീണ്ടും അത് ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ കറക്റ്റ് ആയിക്കോളും. എന്നിട്ട് അതിൻ്റെ ബാക്കത്തെ ഇത് വെക്കുക. നമ്മൾ ഗ്ലാസ്സും എന്തെങ്കിലും ഉണ്ടോ നോക്കിയിട്ട് മാത്രം അത് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ വീണ്ടും അത് ഇതാക്കേണ്ടി വരും. ഗ്ലാസ്സും വെച്ചേ എന്തെങ്കിലും പശപ്പുറത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നല്ല ക്ലീൻ ആക്കി കൊടുക്കുക. കസ്റ്റമേഴ്സിന് കൊടുക്കുമ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല വൃത്തിയിൽ കൊടുക്കണമല്ലോ. നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ വേണം, വാങ്ങുന്ന അവർക്കൊരു ഇത് വേണം. അപ്പോൾ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ ലേസർ പ്രിൻ്റാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം തിക്നെസ് ഒന്നുമില്ല, നോർമൽ തിക്നെസ് പേപ്പറിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. ഇനി ബ്ലാക്ക് ടാപ്പ് ബാക്കിലായിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക. 4 സൈഡിലും ഒട്ടിച്ചു കൊടുക്കുക.
നാല് സൈഡിലോട്ടിച്ച് പിന്നെ നമ്മുടെ ടൂക്കാൻ്റെ ലോഗോ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് ബാക്കിൽ. അത് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തത് നമ്മൾ റാപ്പ് ചെയ്യാണ്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു റാപ്പിംഗ് ഷീറ്റ് എടുക്കാം. ഇതിപ്പോൾ ഇത്ര 20 rupees തോന്നുന്നുണ്ട്. എന്നിട്ടത് റാപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ റാപ്പിങ്ങൊക്കെ കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.